യേശുവിനെ ദുഷിച്ച മുസ്ലിം മത പണ്ഡിതനോട് ചില കാര്യങ്ങൾ, ഈ വിഷയമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, ക്രിസ്ത്യൻ വിസ്ഡം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സാധാരണ നമ്മൾ ചെയ്യുന്നതിൽ വ്യത്യസ്തമായ ഒരു കാര്യമാണ്, എനിക്ക് പല വൈദികരും പല വിശ്വാസികളും ഒരു മുസ്ലിം മത പണ്ഡിതൻ്റെ വീഡിയോ അയച്ചു തരികയുണ്ടായി. അത് അദ്ദേഹം, ഈ വ്യക്തിത്വമാണത്, വസീം അൽ ഹിക്കാമി എന്ന് പറയുന്ന മുസ്ലിം മത പണ്ഡിതനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതത്തിലെ ആളുകൾക്ക് നൽകുന്ന സന്ദേശമാണ് എനിക്ക് വീഡിയോ ആയിട്ട് അയച്ചു തന്നത്. അപ്പോൾ എനിക്ക് അയച്ചു തന്ന അച്ഛന്മാരോടെല്ലാം ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ തിരിച്ച് മറുപടി പറയൂ, നിങ്ങളുടെ ഫേസ്ബുക്കിലൊക്കെ മറുപടി പറയും. അവരെല്ലാം അതിനൊരു കാരണം പറഞ്ഞില്ല, കാരണമൊന്നും എനിക്ക് വെളിവാക്കാൻ പറ്റില്ല. ആ കാരണം പറഞ്ഞ് മറുപടി പറഞ്ഞില്ല. എന്നിട്ട് എന്നോട് ഇതിന് മറുപടി പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. എന്നാൽ അതേ സമയത്ത് ഞാൻ ആലോചിച്ചപ്പം, ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ, അവർ പറയുന്ന പല കാര്യങ്ങളുണ്ട്, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറയേണ്ട ചില കാര്യമുണ്ട്, അത് പറഞ്ഞില്ലെങ്കിൽ യേശു തമ്പുരാൻ എന്നെ ചോദ്യം ചെയ്യുമെന്നുള്ള ബോധ്യം എനിക്കുള്ളതുകൊണ്ട് മാത്രം ഈ വിഷയം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി പറയുന്നു. 10 കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, ഇത് ഞാൻ അങ്ങേ തോൽപ്പിക്കാനോ എനിക്ക് ജയിക്കാനോ അല്ലെങ്കിൽ ഭാവിയിൽ, അതായത് ഇത് പറഞ്ഞതിന് ശേഷം എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെടുക്കാനോ വഴക്കുണ്ടാക്കിയെടുക്കാനോ ഒന്നുമല്ല. വളരെ കൃത്യമായ സ്നേഹത്തോടെ, വളരെ കൃത്യമായ താല്പര്യത്തോടെ, വളരെ കൃത്യമായ ആഗ്രഹത്തോടെ, അങ്ങ് ആരെ ദുഷിച്ചോ ആ യേശു ക്രിസ്തു എന്നെ പഠിപ്പിച്ച സ്നേഹമെന്ന് പറയുന്ന കൃത്യമായ ആ വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അങ്ങയോട് ഈ കാര്യം പറയുകയാണ്. 2, ഇത് അങ്ങയുടെ മതത്തിലുള്ള ആളുകളോട് മാത്രം പറഞ്ഞതാണെന്നും എനിക്കറിയാം. അതിന് ഞാൻ മറുപടി പറയില്ലായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ പള്ളിയിലെ ആളുകളോട് പറയുന്നതിന് അങ്ങ് മറുപടി പറയണ്ട. എന്നാൽ ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാമെന്ന് ആഗ്രഹിച്ചത്. 3, എൻ്റെ മതം നല്ലതാണെന്ന് പറയാൻ ഞാൻ മറ്റൊരു മതത്തെ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. എൻ്റെ മതം നല്ലതാണെന്ന് പറയാൻ എൻ്റെ മതം നല്ലതാണെന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഒരു അധ്യാപകൻ കൂടിയാണ്, ഞാൻ കൊമേഴ്സാണ് പഠിപ്പിക്കുന്നത്. സയൻസ് മോശമാണെന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയും കൊമേഴ്സിലേക്ക് വരില്ല. കൊമേഴ്സ് നല്ലതാണെന്ന് കുട്ടിയെ പറഞ്ഞു പഠിപ്പിക്കാൻ ഞാൻ എന്ന് ശ്രമിക്കുന്നു, അന്ന് ആ കുട്ടികൾ സയൻസിൽ നിന്ന് കൊമേഴ്സിലേക്ക് വരും, അല്ലെങ്കിൽ കൊമേഴ്സിൽ നിൽക്കുന്ന കുട്ടികൾ കൊമേഴ്സിൽ ഉറച്ചു നിൽക്കും. കൊമേഴ്സിൻ്റെ നന്മ പറഞ്ഞു കൊടുക്കാൻ വേണം. അതുപോലെ തന്നെയാണ് ക്രിസ്തീയ മതത്തിൻ്റെ നന്മ ഞാൻ പഠിപ്പിക്കണം. മറ്റു മതത്തിൻ്റെ ദൂഷ്യം പറയുന്നതിലല്ല എൻ്റെ മിടുക്ക്, എൻ്റെ മതത്തിൻ്റെ നന്മ ഇതാണെന്ന് ആളുകളുടെ മനസ്സിൽ കൊണ്ടുവരണം. ഞാൻ എന്തുകൊണ്ടാണ് ആ വീഡിയോ ഇതിനിടയ്ക്ക് ഇത് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് ചെയ്യാൻ അറിയാൻ വേണ്ടതല്ല. പക്ഷേ ഞാൻ ഒരു തവണ കേട്ട് വീണ്ടും ഞാനത് കേൾക്കുകയാണെങ്കിൽ അങ്ങേക്കൊണ്ട് ഞാൻ വീണ്ടും ദുഷി പറയുകയാണ്. ഇവിടെ ഈ വീഡിയോയ്ക്ക് എത്താൻ ചെയ്യാത്തതിന് കാരണം, കേട്ടിട്ടില്ലാത്തവർ കേൾക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രമാത്രം അങ്ങ് ദുഷിച്ചാണ് പറയുന്നത്. ഒരിക്കലും അങ്ങയുടെ മതം ശരിയാണ്, ക്രിസ്തവ മതം തെറ്റാണ്, അല്ലെങ്കിൽ ക്രിസ്തു തെറ്റാണെങ്കിലും അങ്ങയുടെ മതത്തിൻ്റെ മഹത്വം പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കട്ടെ. 4, അങ്ങയുടെ മതം ശരി തന്നെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അങ്ങ് പഠിപ്പിക്കുന്നു. ഒരു ചോദ്യം മാത്രം ചോദിക്കട്ടെ, പിഴച്ചത്, വ്യഭിചരിച്ചത് ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് ആരെയെങ്കിലും അഡ്രസ്സ് ചെയ്യണമെന്ന് അങ്ങയുടെ മതം പഠിപ്പിക്കുന്നുണ്ടോ? എൻ്റെ മതം പഠിപ്പിക്കുന്നില്ല. അങ്ങയുടെ മതം അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പഠിപ്പിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സദ്വാക്കുകൾ, സദ്വചനങ്ങൾ നമ്മുടെയൊക്കെ നാവിൽ നിന്നുണ്ടാകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. 5, ഒരു സിനിമയ്ക്കകത്ത്, ഒരു വൈദികന് പറയാമോ കൊള്ളാമോ എനിക്കറിയില്ല, ഒരു സിനിമയ്ക്കകത്ത് മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, എൻ്റെ രക്തത്തിൻ്റെ പരിശുദ്ധിയിൽ എനിക്ക് സംശയമില്ലാത്രത്തോളം കാലം, എൻ്റെ രക്തത്തിൻ്റെ പരിശുദ്ധിയിൽ എനിക്ക് സംശയമില്ലാത്തടത്തോളം കാലം എന്ന് പറഞ്ഞാൽ, ഞാനതിനെ എൻ്റെ ഈ കോണ്ടെക്സ്റ്റിൽ പറയട്ടെ, എൻ്റെ രക്ഷകൻ യേശു എന്ന പുണ്യാത്മാവിൽ, ആ വലിയ രക്ഷകനിൽ എനിക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം എനിക്ക് ഇങ്ങനെയുള്ളത് കേട്ടാൽ ദേഷ്യം തോന്നൂല, പകരം വിഷമം തോന്നും. കാരണം ദുഷിച്ചത് എൻ്റെ രക്ഷകനെയാണ്. ഞാൻ ഈ പട്ടം സ്വീകരിച്ചതും ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നതൊക്കെ എൻ്റെ യേശുവിൻ്റെ സ്നേഹം കൊണ്ടാണ്, അദ്ദേഹനെ കരുതിയിട്ടാണ്. അദ്ദേഹം കാൽവറിയിൽ എനിക്ക് വേണ്ടി രക്തമൊഴുകിയെന്ന് വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ഇദ്ദേഹം അങ്ങ് ഇത്രയും ദുഷിച്ചത് എൻ്റെ രക്ഷകനെയാണ്. അത് എത്രമാത്രം ശരിയാന്ന് ആലോചിക്കുക. വേറെ ആരുമാകട്ടെ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് മദ്യപിച്ചിട്ട് ചീത്ത വിളിക്കുന്ന ഒരാളെ പോലും തിരിച്ച് അങ്ങനെ ഒരു ചീത്ത വിളിക്കാൻ നമ്മളെ കൊണ്ട് നമ്മുടെ പഠിക്കുന്ന മതഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ഇനിയും ആറാമതായിട്ടുള്ളത്, ഇദ്ദേഹത്തോടൊപ്പം തന്നെ ഒരുപാട് ഇസ്ലാമിക പണ്ഡിതന്മാരുണ്ട്, എനിക്കറിയാവുന്നവരുണ്ട്, എൻ്റെ ശബ്ദം ഒരുപക്ഷെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കേൾക്കുന്നവരുണ്ട്. അവരോടെല്ലാം ചോദിക്കുന്നത് ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ. ഞാൻ അവരോടെല്ലാം ചോദിക്കുകയാണ്, ഇദ്ദേഹം പറഞ്ഞത് ശരിയാണോ, രണ്ട്, ഇദ്ദേഹം പറഞ്ഞ രീതി ശരിയാണോ. ഇത് രണ്ടും ചോദിക്കരുത്, കണ്ടന്റ് ആൻഡ് വേ ഓഫ് പ്രസൻറ്റേഷൻ, ഇത് രണ്ടും ശരിയാണോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട്. ഹക്കീമോ എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ എന്നൊക്കെ തന്നെ അർത്ഥം. ഈ പണ്ഡിതനായ മത പണ്ഡിതന് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ ആറാമതായിട്ടുള്ള കാര്യം. ഏഴാമതായിട്ടുള്ള കാര്യം, മനുഷ്യർക്ക് നന്മ വരുവാനാണ് എല്ലാ മതങ്ങളും, മനുഷ്യർക്ക് നന്മ വരുവാനാണ് എല്ലാ മതങ്ങളും. ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ആകണം നമ്മളൊക്കെ എന്നാണ്. ഞാനും അങ്ങുമൊക്കെ അങ്ങനെ ആകണം. കാരണം നമ്മളും കൂടെ ദുഷിച്ചാൽ പിന്നീട് താഴ്ത്ത് മുഴുവൻ ദുഷിക്കും. നമ്മൾ എത്രമാത്രം നന്മ കരുതുമോ അത്രമാത്രം നന്മ കരുതും. ഞങ്ങൾ ഈ സ്കൂളിൽ NSS ചുമതലയുണ്ട് എനിക്ക്. അപ്പോൾ NSS ഒരു പ്രധാന പാട്ടാണ് മനസ്സ് നന്നാവട്ടെ, മനസ്സ് നന്നാവട്ടെ. വേദോസ്തത്തിൽ പറയുന്നതനുസരിച്ച് ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായ സംസാരിക്കുന്നത്. അപ്പം നമ്മളൊന്ന് നന്നാവട്ടെ, പ്യൂരിഫൈയിങ് അവർ സെൽഫ് എന്ന് പറയുന്ന ഒരു വലിയ രീതിയിലേക്ക് നമുക്കൊന്ന് ചിന്തിക്കാം. എട്ടാമതായിട്ട് അങ്ങൊന്ന് ആലോചിച്ച് നോക്കി, ആരെങ്കിലും പറയുന്നുണ്ടായിരിക്കാമെങ്കിലും ഞാൻ ഇതുപോലെ വീഡിയോ എടുത്ത്, എനിക്ക് ഈ സംവിധാനങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ ഇതുപോലെ വീഡിയോ എടുത്ത് അങ്ങയുടെ മതത്തിൻ്റെ, അങ്ങയുടെ മതം വിശ്വസിക്കുന്ന ദൈവത്തെയും അങ്ങയുടെ മതത്തിൻ്റെ തെറ്റുകളും ഒക്കെ എടുത്ത് കാണി, എന്നോട് മച്ചന്മാർ പറഞ്ഞാൽ അങ്ങനെയാണ്, ഞാനതൊന്നും ചെയ്യാൻ തയ്യാറല്ല, എടുത്ത് പറഞ്ഞാൽ എങ്ങനെയിരിക്കും, അങ്ങക്ക് ഇഷ്ടപ്പെടുമെന്ന് ആലോചിക്കുക, അത് ശരിയാണോ എന്നങ്ങൊന്ന് ആലോചിക്കുക. എനിക്ക് അങ്ങയുടെ മതത്തിൻ്റെ മോശവശങ്ങളെക്കുറിച്ച് പറയാനോ അല്ലെങ്കിൽ അങ്ങയെ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് മോശം പറയാനോ ഞാൻ ശ്രമിച്ചാൽ എങ്ങനെയിരിക്കും അങ്ങൊന്ന് ആലോചിക്കുക. ഇങ്ങനെ മോശം പറയൂ, തെറ്റ് പറയൂ, ശരി പറയൂ എന്നല്ല, ഇങ്ങനെ ദുഷിച്ച് പറയുമ്പം എൻ്റെ യേശുപ്പച്ചനെയും കന്യാമറിയാമിനെയും പിതാവാം ദൈവത്തെയൊക്കെ ചേർത്ത് അങ്ങ് പറഞ്ഞ ഈ വാചകങ്ങൾ പോലെ തിരിച്ചു പറഞ്ഞാൽ എങ്ങനെയിരിക്കും എന്ന് അങ്ങൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒൻപതാമത്തെ കാര്യം, ഇനി ഞാനെന്ന് പറയുന്ന വൈദികൻ, എൻ്റെ പള്ളിയിൽ ക്രിസ്മസ് സന്ദേശം നൽകാനായിട്ട് മുസ്ലിം മതപണ്ഡിതന്മാർ വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് സ്കൂളിലായിരുന്നു, ഒരു CBSE സ്കൂളും ഒരു എയ്ഡഡ് സ്കൂളും. ഈ എയ്ഡഡ് സ്കൂളിലും CBSE സ്കൂളിലും ക്രിസ്മസ് സന്ദേശം പറയാനും നബിദിന സന്ദേശം നൽകാനും ഞാൻ ഇസ്ലാം പണ്ഡിതന്മാരെ കൊണ്ട്, ക്രിസ്ത്യൻ മതത്തിൻ്റെ ഒരു സ്ഥാപനത്തിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എനിക്ക് എന്നെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തത് ക്രിസ്ത്യൻ മതവിശ്വാസത്തിൻ്റെ പേര് തന്നെയാണ്. എന്നിട്ട് ഞാൻ ആ സ്ഥലത്തും ഈ നബിദിനത്തെക്കുറിച്ച് പഠിപ്പിച്ചു. ആൺ കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ടത്, മുസ്ലിം കുഞ്ഞുങ്ങളെ അല്ല, എല്ലാ കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ട് നബിദിനത്തെക്കുറിച്ച് പഠിപ്പിച്ചു. എന്തിനാണ് ഞാനിത് പഠിപ്പിച്ചേ? നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തിനെക്കുറിച്ചും പഠിക്കട്ടെ, എന്തിനെക്കുറിച്ചും പഠിക്കട്ടെ, എന്നിട്ട് ആ പഠിച്ചതിനകത്തെ സത്യം എന്താണോ അത് തിരഞ്ഞെടുക്കട്ടെ. ഇപ്പോൾ പല ആളുകളും എന്നെ വിളിച്ച് പറയാനുണ്ട്, അച്ഛാ ലവ് ജിഹാദിനെ കുറിച്ച് അച്ഛൻ പറയണം. അതൊന്നും ഞാൻ പറയേണ്ട കാര്യമല്ല, എൻ്റെ മതത്തെക്കുറിച്ചും നിങ്ങളുടെ മതത്തെക്കുറിച്ചും ഒക്കെ എല്ലാവരും പഠിക്കട്ടെ. പഠിച്ചതിന് ശേഷം പ്രായപൂർത്തിയാകുമ്പം ഇതാണ് ശരിയെന്ന് തോന്നുന്ന ഈ മതത്തിൽ നിൽക്കട്ടെ. അതല്ലാതെ നമ്മൾ അങ്ങേ തോൽപ്പിക്കുകയോ അങ്ങ് എന്നെ തോൽപ്പിക്കുകയോ ചെയ്താൽ ആർക്കെന്താ കിട്ടുന്നത്, ആരെന്താ നേടാൻ പോകുന്നത്? മനുഷ്യരുടെ നന്മയല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടതും? ഞാൻ അതിനുവേണ്ടി, ഞാനത് പറഞ്ഞല്ലോ, എൻ്റെ പള്ളിയിൽ ഉൾപ്പെടെ ഞാൻ രണ്ട് സ്കൂളിലാണ് പ്രവർത്തിച്ചത്, ഒരു CBSE സ്കൂളിൽ, ഒരു എയ്ഡഡ് സ്കൂളിൽ. ഈ രണ്ടിടങ്ങളിലും ഞാൻ ഒരു വേറുകൃത്തി ഇല്ലാതെ തന്നെ കൊണ്ടുപോയി ക്രിസ്മസ് സന്ദേശവും അതുപോലെ തന്നെ നബിദിന സന്ദേശവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ അറിഞ്ഞ് വളരട്ടെ, അതല്ലാതെ തിന്മ പറയാനല്ല. പത്താമത്തെ അവസാനത്തെയുമായ കാര്യം, എപ്പോഴും ഓർക്കേണ്ട ഒരു സത്യം, എന്ത് പറഞ്ഞ് വൈരാഗ്യം ഉണ്ടാക്കിയിട്ടൊന്നും നേടുന്നില്ല, മറിച്ച് ആർക്കാരെയാണ് ഉപകാരപ്പെടുന്നതെന്ന് ആർക്കറിയാം. ആർക്കാരെ, ഞാൻ വഴിയിൽ, എനിക്കറിയില്ല അങ്ങയുടെ നാട് എവിടാന്ന് പോലും, ഞാൻ അതുവഴി കാർ ഓടിച്ചു പോകുമ്പോഴായിരിക്കും എൻ്റെ വണ്ടി ഇടിച്ച് അവിടെ കിടക്കുന്നത്. പാതിരാത്രിക്കായിരിക്കും, ആ രാത്രി 2 മണിക്കൂർ കഴിയുമ്പോൾ അതുവഴി ഒരു വണ്ടിയായിരിക്കും വരുന്നത്, അങ്ങയുടെ വണ്ടിയായിരിക്കും. അതെനിക്ക് ഉപകാരപ്പെടത്തില്ലെന്ന് ആര് കണ്ടു? പണ്ട് പ്രാവ് ഒരില കൊത്തിയിട്ടപ്പം ഒരു ഉറുമ്പിന് വേണ്ടി അത് ഇട്ട് കൊടുത്തു. പ്രാവ് ജന്മത്തിൽ വിചാരിച്ചില്ല വേട്ടക്കാരൻ പിന്നീട് വെടിവെക്കുമ്പം അതിൽ നിന്ന് ഈ ഉറുമ്പ് കാരണം താൻ രക്ഷപ്പെടുമെന്ന്. അതുകൊണ്ട് നമുക്ക് ഇച്ചൂടെ സ്നേഹിക്കാം, താങ്കളുടെ മതത്തെക്കുറിച്ച് അങ്ങക്ക് പറയാം, എൻ്റെ മതത്തെക്കുറിച്ച് ഞാൻ പറയണം. അത് അങ്ങ് പറയുന്ന പോലെ മുസ്ലിം മതത്തോടുള്ള സ്നേഹം കൊണ്ട്
അത് പറയണം യാതൊരു സംശയം. പക്ഷെ ഒരിക്കലും ഇപ്രകാരമുള്ള തിന്മ വാക്കുകൾ ഉപയോഗിക്കരുത്. സഹോദര, ഒരു കാര്യം മാത്രം, നമ്മൾ പരാജയപ്പെടുന്ന എപ്പോഴാണെന്നറിയാമോ? അങ്ങയുടെ മതത്തിലെയോ എൻ്റെ മതത്തിലെയോ ഒരാൾ പട്ടിണി കിടന്ന് മരിക്കാനിടയായാൽ നമ്മുടെ ജീവിതം പരാജയമാണ്. നമ്മുടെ എന്ത് മതപണ്ഡിതനായിരുന്നാലും എത്ര വലിയ വ്യക്തിയായിരുന്നാലും ജീവിതം പരാജയമാണ്. ഒരാൾക്ക് ജോലി കൊടുത്ത് അയാൾക്ക് അന്നം കൊടുക്കാനുള്ള വഴിയുണ്ടാക്കിയെടുത്തും ഒരാളുടെ മനസ്സിൽ സമാധാനത്തിൻ്റെ വിത്ത് വിതച്ചും ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ഞാൻ ഒരിക്കൽ കൂടി അങ്ങോട്ട് പറയുന്നു, എനിക്ക് ഒരു വിദ്വേഷം കൊണ്ടോ ഇനി ഇതിൻ്റെ പുറത്ത് വേറെ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ ഒന്നുമല്ല പറയുന്നത്. എൻ്റെ യേശുപ്പച്ചൻ്റെ സ്നേഹം ഇത്രയും പറയാൻ, അങ്ങയോട് പറയാൻ എന്നെ നിർബന്ധിക്കുന്നു. ഞാനിത് അങ്ങയോട് പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് സ്നേഹിക്കാം. മലയാളം പറയുന്നതുകൊണ്ട് മലയാളിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല മലയാളികളായി, ഒരു സഹോദരങ്ങളായി ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവാനുഗ്രഹം.